ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ കൊടുത്ത അതായത് 23-ാം തീയതി തിങ്കളാഴ്ച കൊടുത്ത സിഗ്നൽസാണ് ഇവിടെ കാണിക്കുന്നത്. സിഗ്നൽസ് രാവിലെ കൊടുത്തത് 21 പോയിൻ്റ് ഹൈ കയറിയിട്ടുണ്ട്. പിന്നെ കൊടുത്തത് TP അടിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ സിഗ്നൽ ലോസാണ് വന്നിട്ടുള്ളത്. ഇന്നലെ NSEയിൽ കൊടുത്തത് SL ആണ് അടിച്ചിട്ടുള്ളത്. ഓക്കെ, വലിയൊരു സക്സസ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് ട്രെൻഡ് ആയിരുന്നില്ല ഇന്നലെ. പിന്നീട് നമ്മൾ MCXൽ ക്രൂഡ് ഓയിൽ 3 സിഗ്നലാണ് നമ്മൾ കൊടുത്തത്. രാവിലത്തത് വലിയൊരു സക്സസ് ആവാത്തത് കൊണ്ട് തന്നെ MCXൽ നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്തിരുന്നു. അത് 3 സിഗ്നൽ നമ്മൾ കൊടുത്തു. 3ഉം TP ഹിറ്റാണ്, ഓൾ TP ഹിറ്റാണ്. ഏകദേശം ഒരു 10-40 പോയിൻറ്റിന് മുകളിൽ പ്രോഫിറ്റ് ഓരോ സിഗ്നൽസിൽ നിന്നും ഇന്നലെ കിട്ടിയിട്ടുണ്ട്. ഒരു ലോട്ട് എടുക്കുന്നവർക്ക് 4000 രൂപയ്ക്ക് മുകളിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കോമിക് ട്രേഡിങ്ങുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.